ആ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാൻ അവസരം തരൂ. ലയൺ ഓഫ് ജൂത പറയൂ. ഒരു ചോദ്യം ചോദിക്കണ, ചോദിച്ചോട്ടെ. അപ്പൊ കൊടുത്തോട്ടം പാസ്റ്റർ അവിടെ ഉണ്ടോ? പാസ്റ്റർമാരുടെ ഗ്രൂപ്പിലുണ്ടോ? ഞാൻ മറുപടി തരാനോ? ഒരു നിങ്ങളുടെ നിലപാട് എന്താ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ചോദിച്ചോട്ടെ. നിങ്ങളുടെ ഒക്കെ ഞാൻ ചോദിക്കാം, നിങ്ങളുടെ വിശ്വാസ പ്രകാരം ആ ക്രിസ്ത്യാനികളല്ലാത്ത ആൾക്കാർ സ്വർഗത്ത് പോകുമോ? ഒരു മറുപടി തന്നാ കൊള്ളാമായിരുന്നു. ഉത്തരം പറയാം. ലൈൻ ഇത് എത്രാമത്തെ പ്രാവശ്യം ചോദിക്കുന്ന ലൈൻ അറിയോ? ഉത്തരം പറയാം, ഉത്തരം തരും, ഉത്തരം ഇപ്പോ തന്നെ പറയാം. പക്ഷെ ലൈൻ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ചോദിക്കുന്നതെന്ന് ലൈൻ അറിയാമോ? ഉത്തരം കൊടുത്താലും അടുത്ത ദിവസം ചോദിക്കാം, അടുത്ത നിമിഷം. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചാറ് പ്രാവശ്യം ഇവിടെ തന്നെ ചോദിച്ചിട്ടുണ്ട് ലൈൻ. മറ്റു ഗ്രൂപ്പ് ചെല്ലുമ്പോൾ അവിടെയും ചോദിച്ചിട്ടുണ്ട് ലൈൻ. എന്താ ലൈൻ നന്നാവാത്തേ? ലൈൻ ഇതുവരെ മനസ്സിലായില്ലേ? അതെയോ മലയാളം അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? നേരത്തെ ചോദിച്ചപ്പോ ഞങ്ങൾ എന്താ ഉത്തരം തന്നു പറഞ്ഞ ലൈനെ? ഞാനിപ്പോ വന്നിട്ടുള്ളൂ ബ്രോ, എനിക്ക് ഈ ചോദ്യം ഉത്തരം. വെറുതെ ടക്കി അടിക്കരുത്, ടക്കി അടിക്കരുത്, അത് ഈ ഇവിടെ നടക്കില്ല. ഓക്കെ, ഉത്തരം എന്തായാലും പറയും. പക്ഷെ താങ്കൾ നേരത്തെ ചോദിച്ചപ്പോൾ, ഒരു നാലഞ്ച് പ്രാവശ്യം ഇവിടെ ചോദിച്ചപ്പോൾ എന്താണ് ഉത്തരം? സോൾജർ ബ്രദറെ, സോൾജർ ബ്രദറെ, കൊടിമരം ആവും, എം ഡി ആവും, എം എച്ച് ഡി ആവും, ലയൺ ഓഫ് ജൂത ആവും, പുള്ളി പേര് മാറുന്ന പോലെ മാറുന്നില്ല. ഓരോ പേര് വന്നിട്ട് സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കണം, സെയിം ക്വസ്റ്റ്യൻ തന്നെ. പുള്ളി വിചാരിക്കും നമ്മൾ ആയിരത്തോളം വർഷം പുറകിലുള്ള ആൾക്കാരെ പോലെയാണെന്ന് വിചാരിച്ച. അങ്ങനെയല്ല ലൈന്, ലൈൻ ആത്മാർത്ഥമുണ്ട്. ഇത് പുണ്യമാസമാണെന്നോണ പറയുന്നത്, പുണ്യമാസമാണ്. താങ്കൾ ഇത് നേരത്തെ ചോദിച്ചിട്ടുണ്ടോ? അല്ല, ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഉത്തരം പറയണം. സിനു സിനു സിനോട് നിൽക്കെ, സിനു പറയാ, പറയാ, സിനോട് നിൽക്കെ പ്ലീസ്. സിനു സമയം ആയില്ലല്ലോ, ഇപ്പൊ ലൈൻ ചോദിച്ചിരിക്കല്ലേ. ലയനെ, ഞാൻ ഒരു ചോദിക്കട്ടെ, ഇത് പുണ്യമാസമാണ് നുണ പറഞ്ഞ താങ്കളുടെ ഹൂരി നഷ്ടപ്പെട്ടു പോകും. താങ്കൾ ഈ ചോദ്യം നേരത്തെ ചോദിച്ചിട്ടുണ്ടോ? ഇത് ഈ ഉത്തരം പറഞ്ഞോ? കൊടുത്തോട്ടല്ലോ ഉത്തരം. ഞാൻ കൊടുത്തോട്ടം ചോദിച്ചില്ല, അതല്ലേ പറഞ്ഞത്? കൊടുത്തോട്ടം എനിക്ക് ഉത്തരം തരണം. കൊടുത്തോട്ടം നിലപാട് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അല്ലല്ല, ഒറ്റയുണ്ട് സോജറെ, ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാലേ, ഇടയ്ക്ക് കയറാതെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയാം. അച്ഛൻ പറ ഓർക്കുന്നുണ്ടോ, നേരത്തെ വന്ന് ചോദിച്ചപ്പോ നമ്മൾ മത്തായിയുടെ സുവിശേഷം എടുത്ത് വായിച്ച്, റെഫറൻസ് ചെയ്ത് വായിച്ച് നമ്മൾ മറുപടി പറഞ്ഞ ഈ ലൈൻ. പക്ഷെ അന്ന് ലൈൻ അല്ലായിരുന്നു ഐ ഡി. ഇത് ഇവരുടെ ഭയങ്കര ടക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു പരിപാടി. ഞാൻ ചോദിക്കുന്ന കാരണം വെച്ചാൽ, കൊടുത്തോട്ടെതിരെ ഞാൻ ചോദിക്കുന്നത് ബിക്കോസ് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ മാത്രം ശരിയാണ് ഇസ്ലാം നിലപാട് എന്നാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളുടെ നിലപാടെന്ന് അറിയാൻ അറിയണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. കൊടുത്തോട്ട ഉത്തരം തന്നെ വളരെ ഉപകാരം. ലൈനെ, ഇപ്പൊ ഞാനൊക്കെ ഞങ്ങളൊക്കെ നിങ്ങളുടെ റൂമിൽ വരുമ്പോൾ അവിടെ ഒരു ഉസ്താദ് ഇരിപ്പുണ്ടെങ്കിൽ ഉസ്താദ് എന്നാ വിളിക്കുക, അല്ലാതെ മിസ്റ്റർ ഹാരിസ് എന്നൊന്നും വിളിക്കാറില്ല. അതുകൊണ്ട് സ്വല്പം മാന്യത കാണിക്കുക. അദ്ദേഹം ഒരു പാസ്റ്ററാണ്, അറ്റ്ലീസ്റ്റ് ഒരു മാന്യത. താങ്കൾ ഒരു ക്ലാസ് മുറി ചെല്ലുമ്പോ സാറിന്റെ പേരാണോ വിളിക്കുക? സോറി സോറി, മാന്യത കാണിക്കുക. താങ്കൾ ചോദ്യം ചോദിച്ചു വന്ന ആളല്ലോ, ഉത്തരം പറയുന്ന ആളോട് അതിന്റെ ഒരു ബഹുമാനം കാണിക്കണം പ്ലീസ്. പ്രാവശ്യമായി, അതുകൊണ്ടാ പറഞ്ഞു. അതിൽ സാർ ഇവിടെ ഉണ്ടോ? പാസ്റ്റർ വന്നിട്ടുണ്ട്. പാസ്റ്റർ ഒന്നുമില്ല, പാസ്റ്റർമാരെ തരോ. ഫുഡ് കഴിക്കാതെ കഴിഞ്ഞു. ചോദിച്ചു എന്താ ചോദ്യം? എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ പാസ്റ്ററെ, നോൺ ക്രിസ്ത്യൻസ് സ്വർഗത്ത് പോകുമോ നിങ്ങളുടെ വിശ്വാസ പ്രകാരം? അത്രേ ഉള്ളൂ. അതിന് മറുപടി തന്നാ വളരെ ഉപകാരമായിരുന്നു. കാരണം ഞാൻ ചോദിക്കുന്ന കാരണം വെച്ചാൽ, പാസ്റ്റർ ജനൻ ടി വിയിൽ പറഞ്ഞേ ഇസ്ലാമിന് ഞങ്ങൾ എതിർക്കാൻ കാരണം വെച്ചാൽ, ഇസ്ലാം ഞങ്ങൾ മാത്രം ശരിയെന്ന നിലപാട് കൊണ്ടാണ് ഞങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം, അതുകൊണ്ടാണ് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നത് തന്നെ. പാസ്റ്റർ എനിക്ക് ഉത്തരം തരുന്ന പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും. അപ്പൊ ജനൻ ടി വിയിൽ പറഞ്ഞ ഘടകത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അതായത് ഇസ്ലാമിനെ ഞങ്ങൾ എതിർക്കുന്നത് ഞങ്ങൾ മാത്രം ശരി എന്ന് പറയുന്നത് കൊണ്ടല്ല. അങ്ങനെയാണല്ലോ എല്ലാ മതങ്ങളും. മതങ്ങൾ അടിസ്ഥാനപരമായിട്ട് മൗലികവാദമാണ്, ഇതാണ് ശരി എന്ന് പറയുന്നതാണ് മതം. ബാക്കി മതങ്ങളിലെ വിശ്വാസങ്ങളിലെ ശരിയും തെറ്റും മറ്റു മതങ്ങൾക്ക് ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. ശരിയാകാം തെറ്റാകാം.
അങ്ങനെ വ്യതിരിക്തത എല്ലാ മതങ്ങൾക്കും ഉണ്ട്. എല്ലാ രാഷ്ട്രീയവും മൗലികപരമാണ്, മറ്റൊരു രാഷ്ട്രീയത്തെ അത് ഉൾക്കൊള്ളുന്നില്ല. മനുഷ്യന്റെ എല്ലാ വിശ്വാസവും മൗലികമാണ്. അപ്പോൾ അതിലെ പ്രോബ്ലം എന്താ, ഞങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത് ഇതുകൊണ്ട് മാത്രമല്ല, ഇതാണ് ശരിയെന്ന് പറയുന്നതുകൊണ്ടല്ല, ബാക്കിയും ശരിയെന്ന് പറയുമെന്നും ഞങ്ങൾ അഭിപ്രായപ്പെടുന്നില്ല. ഞങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത് അതിന് നൈതികമായ അല്ലെങ്കിൽ അതിൻ്റെ നീതിപരമായ വസ്തുതകളെ ആധാരമാക്കി കൂടിയാണ്. അതിൻ്റെ മനുഷ്യത്വ വിരുദ്ധത, അതിലെ പ്രവാചകന്റെ അധാർമികത, അതിൻ്റെ അള്ളാഹുവിൻ്റെ കാഴ്ചപ്പാടുകളിലെ അസന്നിഗ്ധത, ഇങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയും എടുത്തു പറഞ്ഞാൽ, ഇസ്ലാമിനെ ഞങ്ങൾ എതിർക്കാൻ കാരണം ബൈബിൾ മുഴുവൻ തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഇതര പുസ്തകങ്ങളെല്ലാം തെറ്റുപറ്റി, നിങ്ങളുടെ തെറ്റാത്തൊരു സാധനമുണ്ട്, അപ്പം ഞങ്ങൾ അതിനെ ചോദിക്കുന്നു, ആ തെറ്റാത്തൊന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിക്കുമ്പോഴും നിങ്ങൾ പിന്നെയും പറയും ബൈബിളിൽ ഇങ്ങനെ ഇല്ലേ, ബൈബിൾ കൊള്ളൂല എന്ന് പറഞ്ഞ് തുടങ്ങിയ സാധനമാണ്. പിന്നെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പറയും ദാവീദ് ഇങ്ങനെ ചെയ്തിട്ടില്ലേ, ഞങ്ങൾക്ക് വേണ്ടത് ദാവീദ് എങ്ങനെയും ചെയ്യട്ടെ, ബൈബിളിൽ എന്നും കിടക്കട്ടെ, ഇതൊന്നും ഇല്ലാത്ത തെറ്റുപറ്റാത്ത അള്ളാഹിൻ്റെ കിതാബിൽ ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ, ഇത്രയും അധാർമികതകൾ എങ്ങനെ വന്നു? മരുമകളെ കെട്ടുന്ന കുഞ്ഞിനെ, കൊച്ചു കൊച്ചിനോട് ആസക്തി തോന്നുന്ന 90 പേരോട് ഒരു രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സുലൈമാൻ, ഇങ്ങനെയുള്ള വൃത്തികേടുകൾ എങ്ങനെ വന്നു? അപ്പോൾ നിങ്ങൾ പറയാം ബൈബിളിൽ ഇതുപോലുണ്ട്, ഉണ്ടാകട്ടെ, കാരണം നിങ്ങൾ നിഷേധിച്ചു പോയവരാണ്, ബൈബിൾ കൊള്ളൂല എന്ന് പറഞ്ഞ് പോയവരാണ്. ഇനി നിങ്ങളുടെ നബിയെ കൊണ്ട് ഇത് പറയിപ്പിക്കാമോ? ബൈബിളിനെതിരെ ഒരു വിമർശനം, നിങ്ങളുടെ നബി എന്താണ് പറയാനത്? ഒരു ഉറപ്പുള്ള വിമർശനം, നിങ്ങളുടെ നബി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ആരും പറയുന്നത് മുഹമ്മദോ അള്ളാഹുവോ പറയുന്നില്ല. അതായത് ആവർത്തനം 16:18 പറയുന്നത് തന്നെ കുറിച്ചാണെന്ന് മുഹമ്മദ് എങ്ങും പറഞ്ഞിട്ടില്ല, അക്ബർ സാഹിബ് പറഞ്ഞു കിടക്കുന്നുണ്ട്, മുഹമ്മദ് ഈസയും നിങ്ങളുമൊക്കെ പറഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി എനിക്ക് ശേഷം വരാൻ പോകുന്ന പരിശുദ്ധാത്മാവ് പാരാക്ലിറ്റോസ് യേശു പ്രവചിക്കുന്നുണ്ട്, അത് മുഹമ്മദ് ആണെന്ന് നിങ്ങളുടെ പ്രസംഗര് പറയുന്നുണ്ട്, മുഹമ്മദും അള്ളാഹുവും പറയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിമർശിക്കുന്നത്. പിന്നെ സ്വർഗം, സ്വർഗത്തെക്കുറിച്ചുള്ള ക്രിസ്തീയ വീക്ഷണവും വിശദീകരണവും പറയാം. ഞങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം, ഞങ്ങൾ എങ്ങനെയാണ് രക്ഷയ്ക്കായി പ്രവർത്തിക്കേണ്ടതെന്ന് യേശു കർത്താവ് ഞങ്ങളോട് പറഞ്ഞു തന്നു. നിങ്ങൾ ഇവണ്ണം പ്രവർത്തിക്കണം, ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഇങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കണം, ഞങ്ങൾക്ക് നിത്യതയിലെത്താനും അതുപോലെ തന്നെ നിത്യതയിൽ പ്രതിഫലം കാംക്ഷിക്കാനുമുള്ള വഴികളായിട്ട് ഇത് പറഞ്ഞു തന്നു. എന്നാൽ എല്ലായിടത്തുമുള്ള എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇതാണ് ദൈവത്തിൻ്റെ നിലപാട്. ദൈവം ആർക്ക് സ്വർഗം കൊടുക്കുക എന്നത് ഞങ്ങളെ ഏൽപ്പിച്ച കാര്യമല്ല. ദൈവം ആർക്കും കൊടുക്കട്ടെ, മുസ്ലിമിനും കൊടുക്കട്ടെ, ഹിന്ദുവിനും കൊടുക്കട്ടെ, ക്രിസ്ത്യാനിയും കൊടുക്കട്ടെ, നിരീശ്വരനും കൊടുക്കട്ടെ, ഇടമുറകിനും എല്ലാം സ്വർഗം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. രവിചന്ദ്രനും ഒക്കെ സ്വർഗം കിട്ടട്ടെ. ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നവുമില്ല, അവർക്കെല്ലാം കിട്ടുന്നതിൽ എന്ത് സന്തോഷക്കുറവ്? ഒരു സന്തോഷവുമില്ല. ഞങ്ങൾ ഈ ഞങ്ങളുടെ പുസ്തകത്തിൻ്റെ സത്യസന്ധമായ വസ്തുത തിരിച്ചറിഞ്ഞ് ഞങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം? ഞങ്ങൾ പറയുന്നത് പോലും സുവിശേഷമാണ്, നരകത്തെ പറ്റിയല്ല. നരകം വരുന്നു, ഭീകരത വരുന്നു എന്നൊക്കെ പ്രസംഗിക്കാനുണ്ടാവില്ലെന്നൊന്നുമല്ല. എന്നാൽ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചത് ഗോസ്പൽ സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം, ഇത് പറയാനാണ് ഏൽപ്പിച്ചത്. ഞങ്ങളത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശദീകരിക്കുന്നു. അതിനപ്പുറത്ത് നിങ്ങൾക്ക് സ്വർഗം കിട്ടരുതെന്നോ നിങ്ങൾക്ക് സ്വർഗം കിട്ടുകയല്ലെന്ന് പറയാൻ ഞങ്ങൾക്ക് യാതൊരു റൈറ്റും ഇല്ല. എല്ലായിടത്തുമുള്ള എല്ലാ പേരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അല്ലാത്ത ദൈവം ചിലരെ നരകത്തിനും ചിലരെ സ്വർഗത്തിനും എന്നൊരു കാഴ്ചപ്പാട് ഖുറാനിലെ പോലെ ബൈബിളിൽ ഇല്ല. ബൈബിളിൽ വീണ്ടും പറയാണ്, ചിലർ താമസം എന്ന് നിരൂപിക്കുന്ന പോലെ യേശുവിൻ്റെ വരവ് താമസിക്കുന്നില്ല. അവിടെയും പറയാണ് എല്ലായിടത്തും എല്ലാവരും സകലരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഉള്ളതാണ് രക്ഷ, ആ രക്ഷ എല്ലാവരും കരഗതമാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആരെയും നരകത്തിൽ വിടണമെന്ന് ക്രിസ്ത്യാനിറ്റിക്കോ ദൈവത്തിനോ താല്പര്യമില്ല. ഇനി ഞങ്ങളുടെ പദ്ധതിയിലൊന്നും പെടാതെ ആരെയും ദൈവം സ്വർഗത്തിലെടുത്താലും ഞങ്ങൾക്കതിൽ സന്തോഷമല്ലാതെ ദുഃഖമേ ഇല്ല. എല്ലാവർക്കും സ്വർഗം ഉണ്ടാകട്ടെ, ഇതാണ് ക്രിസ്ത്യാനിത്വത്തിന്റെ കാഴ്ചപ്പാട്. സാറ് പറഞ്ഞപ്പോ എല്ലാവരും സ്വർഗത്ത് പോകും, യേശുവിനെ അംഗീകരിക്കാത്ത ആൾക്കാരും എന്നല്ലേ അതിന്റെ അർത്ഥം? സാറ് ഇതല്ലേ പറഞ്ഞത്? മറുപടി പറയട്ടെ, ഞങ്ങളോട് ചോദിച്ചത് നിലപാടാണ്. അതായത് അവര് പോകട്ടെ എന്നാണോ ആഗ്രഹിച്ചത്? അവരും പോകട്ടെ, യേശു ഉള്ളൊരു ഇല്ലാത്തൊരു ഞങ്ങളുടെ ആഗ്രഹം. അതായത് രണ്ടും രണ്ടായിട്ട് കാണാം. ദൈവത്തിന്റെ നിലപാട് ഞങ്ങളെ വെളിപ്പെടുത്തി തന്നിരിക്കുന്ന കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അതനുസരിച്ച് എല്ലാവരും രക്ഷിക്കപ്പെടണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു, അതേ ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്. ഇനി അതിന്റെ പ്രോസസ് എന്താണ് എന്ന് ദൈവവും അവനും ആ തീരുമാനിക്കുന്നത്. അതായത് നിങ്ങൾ സ്വർഗത്തിൽ പോകണോ, ക്രൈസ്തവ വീക്ഷണം അനുസരിച്ച് നിങ്ങളാണ് തീരുമാനിക്കുന്നത്, ദൈവം അല്ല, നിങ്ങളാണ്. നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾക്കും പോകാം, ആർക്കും പോകാം, നിങ്ങൾക്കാണ് ചോയ്സ്. അത്രയും വലിയ ചോയ്സാണ് മുമ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ആ ചോദ്യത്തിൽ എന്താ അർത്ഥം? നിങ്ങൾക്കാണ് അതിന്റെ ഓപ്ഷൻ, അല്ലാതെ ദൈവത്തിന് പോലും അല്ല. ദൈവം നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ചോയ്സ്, അത് അക്സെപ്റ്റ് ചെയ്താൽ നിങ്ങളും പോകും, എല്ലാവരും പോകും. അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സാറേ, എനിക്കറിയേണ്ടത് നാം വിശ്വാസികളെ നിലപാടല്ല, ക്രൈസ്തവ വിശ്വാസത്തിന്റെ നിലപാടാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ലയണിന്റെ മൈക്ക് കുറച്ച് അകത്തി പിടിച്ച് സംസാരിക്കുക, ഹെഡ്സെറ്റ് വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഞങ്ങൾ കേൾക്കാനായിട്ടിരിക്കുകയാണ്, ചെവി പൊട്ടിക്കാനായിട്ടിരിക്കുകയല്ല. പ്ലീസ് സംശയം ചോദിച്ചോളൂ. ലയൻ ഒരു കാരണവശാലും സ്വർഗത്തിൽ പോകത്തില്ല. ലയന് ഓക്കെ, ഇനി ചോദിച്ചോളൂ. ഓക്കെ, അപ്പോ സാറെ എന്റെ ചോദ്യം ചല്ലേ, അപ്പോ ഈ വിശ്വാസത്തിന് പ്രാധാന്യമില്ലേ? യേശു ഏറ്റവും മുഖ്യമായ കൽപ്പന എന്താണ്? യേശു പറഞ്ഞത് നമ്മളെ കർത്താവ് ഏക കർത്താവ് അല്ലെ? അപ്പൊ അത് യേശു വെറുതെ പറഞ്ഞല്ലോ. അതിനെന്താ കൊണ്ട് പ്രസക്തി വരുന്ന വെച്ചാല്, അപ്പൊ ആ ഒരു കൽപ്പന നമ്മൾ ഫോളോ ചെയ്യാൻ നിർബന്ധം, അല്ലെങ്കിൽ നമ്മൾ നരകം ഉറപ്പാണ്. അതാണ് മുഖ്യമായ കൽപ്പന അല്ലേ സാറെ? ഞാൻ പറഞ്ഞ സത്യം ശരിയല്ലേ? ലൈന ഒരു ചോദ്യം ചോദിക്കാൻ വന്നു, അത് ചോദിച്ചു, അതിന്റെ ഉത്തരം കിട്ടി, അതില് തൃപ്തനാണോ? ഞാൻ കച്ചം കുഞ്ഞു നിലപാട് പറഞ്ഞു, എല്ലാരും സ്വർഗത്തിൽ പോണം, എല്ലാരും സ്വർഗത്തിൽ പോണം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലെ പുണ്യമാസമാണല്ലോ, നമുക്ക് ലയനോട് ചോദിക്കാം. ലയൻ, ലയന്റെ വിശ്വാസം അനുസരിച്ച് ലയൻ അഞ്ചു നേരം നിസ്കരിച്ച് പുണ്യമാസം ഒക്കെ നോക്കി, നോമ്പ് നോക്കി നോക്കിയാൽ താങ്കൾ സ്വർഗത്തിൽ പോകുന്ന താങ്കൾക്ക് ഉറപ്പുണ്ടോ? ഞങ്ങളെ വിശ്വാസം, ഇസ്ലാമിക വിശ്വാസ പ്രകാരം അമുസ്ലിങ്ങൾ സ്വർഗത്ത് പോകില്ല. അതാ കാരണം ദൈവവിശ്വാസം, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ആരാധിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതാണ് ഏറ്റവും മുഖ്യമായ കൽപ്പന. ഓക്കെ, വ്യക്തമാണ് വ്യക്തമാണ്. അപ്പോ താങ്കൾ പറയുന്നു അമുസ്ലിങ്ങൾ സ്വർഗത്തിൽ പോകില്ല, അവരെന്ത് ചെയ്താലും പോകില്ല. നോ എവർ, ബിക്കോസ് അല്ലാഹുവിൻ മാത്രം ആരാധിക്കുന്നു. ആരാധന ഏറ്റവും മുഖ്യമാണ്. ഓക്കെ, ഓക്കെ, താങ്ക് യു ലയൻ. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ലയൻ അള്ളാഹുവിനെ ആരാധിച്ച് ജീവിച്ചാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകുമോ? തീർച്ചയായും. നമ്മള് വിശ്വാസം നന്മ ചെയ്യുക, തിന്മ വിരോധിക്കുക, അങ്ങനെയൊക്കെ കാര്യം ചെയ്താൽ നമ്മൾ സ്വർഗത്ത് പോകും. നിസ്കരിക്കുക, കാര്യം ചെയ്താൽ സ്വർഗത്ത് പോകും. ഇസ്ലാമിക വിശ്വാസം. ഓക്കെ, അത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഖുറാൻ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഖുറാൻ പണ്ഡിതനൊന്നല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, അത് കേട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു. എന്റെ പൊന്ന സുഹൃത്ത്, സമയം കളയാ. നിങ്ങളുടെ പണ്ഡിതൻ വിശദീകരിക്കുന്നത് ഇവിടെ ആർക്ക് കേൾക്കണം? നിങ്ങളുടെ പണ്ഡിതന്മാരില്ലാത്ത കാര്യമല്ലേ പറയുന്നേ. ഇവിടെ പണ്ഡിതന്മാർ എവിടാ മുഹമ്മദ് എവിടാ പറഞ്ഞേക്കുന്നത്? ഏത് ഭാഗത്താ പറഞ്ഞിരിക്കുന്നത്? സ്വർഗം ഉറപ്പാന്ന് എപ്പോഴാ പറഞ്ഞിരിക്കുന്നത്? മുഹമ്മദ് ചിലർക്ക് സ്വർഗം ഉറപ്പിച്ചു കൊടുത്തു. ഒരു കഥ കേൾക്കണോ? സ്വർഗം ഉറപ്പിച്ചു കൊടുത്തേ അദ്ദേഹം ഒരു കുടത്തിൽ മൂത്രം ഒഴിച്ചു വെച്ചു. ആ മൂത്രം കുടം മുഴുവൻ നിറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു സ്ത്രീ രാത്രിയിൽ പുറത്തിറങ്ങുമ്പോൾ അറിയാതെ വെള്ളം വാങ്ങുന്നവർക്കെടുത്ത് കുടിച്ചു. അവൾക്ക് ഈ അരുചി തോന്നിയപ്പോൾ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് സ്വർഗം ഇക്കാരണത്താൽ, അവരുടെ വയറുവേദന മാറി എന്നും പറഞ്ഞു, ഇക്കാരണത്താൽ സ്വർഗം നീ ഉറപ്പിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഏതാണ്ട് സൽപ്രവൃത്തിയൊക്കെ ചെയ്താൽ സ്വർഗം കിട്ടുന്നതാണ്, ഇതാണോ സൽപ്രവൃത്തി? ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യം ദയവായിട്ട് പറയിപ്പിക്കാതിരിക്കുക, നിങ്ങൾക്ക് അതാണ് നല്ലത്. നിങ്ങൾക്ക് ഖുറാൻ അറിയില്ല, എന്തിനാ ഇത് അച്ചയ്ക്ക് വരുന്നത്? നിങ്ങൾ ഖുറാൻ പഠിച്ചിട്ടുവാ. നിങ്ങൾ ഈ ബൈബിളൊരു വാക്യം പറഞ്ഞല്ലോ, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, ഇതാ മുഖ്യ കൽപ്പന. ഈ നേരം പോലെ ഖുറാൻ എന്ന് വായിച്ചു വരാൻ. അപ്പൊ നിങ്ങൾ ഇത് വായിച്ചിട്ട് ഞങ്ങൾ എങ്ങനെ പോകണമെന്ന് പഠിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്താകണമെന്ന് നിങ്ങളുടെ കൃതി വായിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ചർച്ചയ്ക്ക് വരേണ്ടത്. അല്ലാതെ ഖുറാനിൽ ഒരു മനുഷ്യനും രക്ഷ വാഗ്ദാനം ചെയ്യുന്നില്ല, ആർക്കും സ്വർഗം ഉറപ്പില്ല, ഒറ്റ മനുഷ്യനും സ്വർഗം ഉറപ്പിക്കുന്നില്ല. അള്ളാഹു ചിലരെ നരകത്തിൽ വിറകുള്ളിയായിട്ട് തെറ്റിച്ചിട്ടുണ്ട്, ചിലരെ സ്വർഗത്തിലേക്കും വെച്ചിട്ടുണ്ട്. അവരൊഴികെ ആരും പോകുന്നില്ല. ഇതിന് അള്ളാഹുടെ പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതൊക്കെ പഠിച്ചിട്ടുവാ, വെറുതെ സമയം കളയാതെ.